പനി മാറി, പക്ഷെ എന്റെ ചുമ മാറുന്നില്ല. നമ്മൾ ഒ പിയിൽ ഇപ്പൊ കേട്ട് വരുന്ന സ്ഥിരം ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാ? നമുക്കിപ്പോ എല്ലാവർക്കും ഒരു ഫ്ലൂ പനി, ഇൻഫ്ലുവൻസ പനി നന്നായിട്ട് പകരുന്നുണ്ട്. ഇപ്പൊ ഈ ഇൻഫ്ലുവൻസ പനി എന്ന് പറഞ്ഞാൽ ഈ ഇൻഫ്ലുവൻസ ഉണ്ടാക്കുന്ന ഈ വൈറൽ പനികൾ ആദ്യമേ ഒരു പനി ജലദോഷം എന്നുള്ള രീതിയിലേക്ക് തുടങ്ങും. അത് കഴിഞ്ഞ് ഇമ്മ്യൂണിറ്റി കുറച്ച് കുറവായിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ അലർജിയുടെ പ്രശ്നമുള്ളവർക്ക്, പ്രായമുള്ളവർക്ക്, ഷുഗർ പ്രഷർ ഉള്ളവർക്കൊക്കെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ വൈറസ് നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്ടിനെ എഫക്ട് ചെയ്യും. അവിടെ നമ്മുടെ മൂക്ക് മുതൽ ശ്വാസകോശം വരെയുള്ള ഒരു ഏരിയയിൽ ചെറിയൊരു നീർക്കെട്ട്, പിന്നെ നീർക്കെട്ട് കഫക്കെട്ടാവുക, അങ്ങനെ കഫക്കെട്ട് ന്യൂമോണിയയിലേക്ക് ആകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഈ ഒരു നീർക്കെട്ട് കുറയാൻ വേണ്ടി നല്ല താമസം എടുക്കും. ഇതിനെ നമ്മൾ പോസ്റ്റ് വൈറൽ ബ്രോങ്കൈറ്റിസ് എന്നാണ് പറയുന്നത്. ഇങ്ങനത്തെ ഒരു ബ്രോങ്കൈറ്റിസ് നമുക്ക് ഉള്ളപ്പോഴത്തേക്കും നമുക്ക് ചുമ നിർത്താതെ വരും. ബ്രോങ്കൈറ്റിസ് കുറച്ച് സിവിയർ ആണെങ്കിൽ നമുക്ക് വെറും സിറപ്പൊന്നും എടുത്തിട്ട് കാര്യമില്ല. നമുക്ക് നെബുലൈസേഷനോ അതുപോലെ ഒരു നീർക്കെട്ട് കുറയ്ക്കാനുള്ള ചെറിയ മെഡിസിൻസ് ഒക്കെ എടുക്കേണ്ട ആവശ്യമുണ്ട്. ഇങ്ങനെ നിങ്ങൾ പനി മാറി ചുമ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ ഒന്ന് കാണുക.